എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞങ്ങളുടെ നാട്ടിലൊരു കാഴ്ചയാണ്. വെള്ളം കൂടിയപ്പം മഴ പെയ്ത് വെള്ളം ആയപ്പോൾ വയറ് മൊത്തം വെള്ളം നിറഞ്ഞിട്ട് ഞങ്ങളൊരു തെരുപ്പൊക്കെ കെട്ടി അതിലിങ്ങനെ വാവാച്ചി, ഞങ്ങളുടെ കസിനാണ്, അവളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും വെള്ളം ഇപ്പം അടുത്തൊന്നും കയറിയിട്ടില്ല കേട്ടോ. ഇതൊരുപാട് കാലത്തിന് ശേഷമാണ് ഇങ്ങനെ വെള്ളം കയറുന്നത്. അത് ഞങ്ങൾ മാക്സിമം മുതലെടുത്തിട്ടുണ്ട്. ഒരു തെരുപ്പൊക്കെ കെട്ടി റെയിൻകോട്ടൊക്കെ ഇട്ടിട്ടാണ് ഞങ്ങളിപ്പോൾ വെള്ളത്തിൽ ഇറങ്ങിയത്. നോക്കണേ, ശ്രദ്ധിക്കണേ. ഇത് ഞങ്ങളുടെ വീട്ടിൽ പഴയൊരു ഫ്രിഡ്ജ് ഉണ്ടായിരുന്നു. ഈ മീനൊക്കെ വളർത്താൻ വേണ്ടി ഇട്ടതായിരുന്നേ. അപ്പോൾ അതെടുത്തിട്ട് ഞങ്ങൾ വെള്ളത്തിലേക്ക് ഇട്ടിട്ട് അതിനകത്താണ് ഇപ്പോൾ കൊച്ചുണ്ണി കയറി തുഴയുന്നത്. കൊച്ചുണ്ണി വേണ്ടി ഒരു വെറൈറ്റി തോണി ഉണ്ടാക്കി, ഫ്രിഡ്ജ് കൊണ്ടുള്ള തോണി. ഒരു ഇൻട്രോ വീഡിയോ ഇട്ട് കൊച്ചിന്റെ വീഴുന്ന വീഡിയോ ഇട്ടു. കൊച്ചു ഇങ്ങനെ ഫ്രിഡ്ജ് കൊണ്ടുണ്ടാക്കിയ തോണിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അത്യാവശ്യം നല്ല വെള്ളമൊന്നുമില്ല കേട്ടോ, കുറച്ച് വെള്ളമേ ഉള്ളൂ, നമ്മളെ മുട്ടിൻ്റെ അത്രയൊക്കെയുള്ള വെള്ളം. അവിടെ നിന്നാണ് അവൻ കളിക്കുന്നത്. വാവാച്ചി അങ്ങെത്തിയിട്ടുണ്ട്. വാവാച്ചി അപ്പുറത്ത് അവിടെ ഒരു കുനിയുണ്ട്, അത് ചുറ്റി വേണം അപ്പുറത്തേക്ക് വരികയാണ് അവൾ. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ പോകുന്നത്. ഞങ്ങളിപ്പം അവിടെ ഉണ്ടാക്കി വെച്ചിട്ട് തെരുപ്പത്തുമ്പോൾ കയറുവാണ്. കുട്ടികളൊക്കെ കൂടി ഉണ്ടാക്കി വെച്ച തെരുപ്പാണ്. സ്വാഗതം. വേറെ ചെയ്തക്ക് ചിന്നു മേലോട്ട് കാര് അതന്നെ എനിക്കാ കനം കൂടുതൽ എന്റെ താണോ വന്നിട്ടല്ലോ. നേരെ രസയുടെ അങ്ങോട്ടേക്ക് ഷാനിന്റെ അകത്തേക്ക് കാടിയല്ലേ പൊന്തിക്കുന്നേ. ആട് അങ്ങോട്ടേക്കാണ്. നേരെ രസയുടെ അങ്ങോട്ട് ബാലൻസ് ചെയ്ത് ഓളെ പോകാൻ താണുന്നില്ലല്ലോ. അങ്ങോട്ട് പോയിക്ക്, അങ്ങോട്ട് കാര്യ ആടൊക്കെ. അതെ റെഡിയാ. രക്ഷോട് ബാക്കോട്ടേക്ക് ഇന്നു. അതന്നെ അത് അനക്കോ. അങ്ങ് വായിക്കാം ഇങ്ങെത്തുവോ.
അത്രയും വെള്ളം ഉണ്ടാണ്. നാട വെള്ളം ജാസ്തിയാണേ. പോന്നല്ല എനിക്കറിയില്ല, ഞാൻ ചോര കുടിച്ചു കണ്ടെങ്കിൽ വെള്ള കളറാ. ഒച്ചല്ല, ഇങ്ങോട്ട് പോവായിരിക്കില്ലേ? എടുക്കുന്നുണ്ട്. പടച്ചെളിയുന്നു കളന്നപ്പോ ഈ നല്ല വേലുണ്ട്, നല്ല ആറിയിട്ടാലോ ഇട്ടാണോ മഴ പെയ്യും. അതൊന്ന് പെയ്ക്കട്ടെ, കാണുന്നില്ല. തിരികളത്ര വേനായിക്കുന്നുണ്ടാവില്ലേ? എന്റെ അമ്മയുണ്ട് പോയിട്ട് ഉരുണ്ട് പറഞ്ഞു വീട് വേർന്ന് അതിന്റെ ഇറക്കാക്കി